ഹജ്ജിന്റെ പുണ്യം തേടി. അൽ അബീർ പുണ്യം തേടി സമർപ്പിക്കുന്നത് Al Abir Medical Group. presented by Dine Well, Feel Well, Greenland Restaurant, Sharfia, Jeddah. Powered by Al Hazni Company for Bakery Equipment and Packaging Solutions, Jeddah. ഹജ്ജ് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ ഭാഷകളിൽ നിരവധി ഗാനങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പുതിയതാണ് കുർദിഷ് ഭാഷയിൽ ഇറാഖിലിറങ്ങിയ ഗാനം. ദേശ ഭാഷ വ്യത്യാസമന്യേ എല്ലാ വിശ്വാസികളും ഇങ്ങനെയുള്ള സംരംഭങ്ങളെ സ്വീകരിക്കുന്നു. ഹജ്ജിനെ കുറിച്ച് ഈ അടുത്ത് ഇറാഖിലെ മീര എന്ന പ്രശസ്ത ഗായകൻ കുർദ് ഭാഷയിൽ ആലപിച്ച ഈ ഗാനം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സോഷ്യൽ മീഡിയ വഴി 10,000 കണ്ടു. ഹജ്ജ് കർമ്മത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും തീർത്ഥാടകരുടെ ആത്മസംതൃപ്തിയെക്കുറിച്ചുമൊക്കെയാണ് ഈ ഗാനം പ്രതിപാദിക്കുന്നത്. ഹൽഖൌദ് സാഹിറാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയത്. ഹജ്ജുമായി ബന്ധപ്പെട്ട തന്റെ പുതിയ സംരംഭം ജനങ്ങൾ ഏറ്റെടുത്തതിലുള്ള സന്തോഷം ഗായകൻ മീര ഏഷ്യാനെറ്റ് ന്യൂസുമായി പങ്കുവച്ചു. അറബ് ഇംഗ്ലീഷ് ഭാഷകളിൽ പുറത്തിറങ്ങിയ പല ഗാനങ്ങളും പ്രസിദ്ധമാണ്. പ്രശസ്ത അറബ് ഗായകൻ ഹാഷിം ബാറും ഈ അടുത്ത് ആലപിച്ച ഗാനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഹജ്ജ് നിർവഹിക്കാൻ ആഗ്രഹിച്ച് മക്കയിലെത്താൻ സാധിക്കാതെ പോയ ഒരു തീർത്ഥാടകന്റെ ദുഃഖമാണ് ഈ ഗാനത്തിൽ പറയുന്നത്. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ഏഷ്യാനെറ്റ് ന്യൂസ്.